ഇസ്രായേൽ പ്രധാനമന്ത്രി നഫ്താലി ബെന്നറ്റ് എങ്ങനെ മധ്യസ്ഥനായി? റഷ്യയ്ക്കും യുക്രൈനും എന്തുകൊണ്ട് ബെന്നറ്റ് സ്വീകാര്യനായി? പുടിനും ബെന്നറ്റിനുമുള്ള വ്യാവസായിക താൽപ്പര്യങ്ങൾക്കപ്പുറം യുദ്ധതന്ത്രത്തിൻ്റെ കൂടി ഭാഗമാണ് ഈ മധ്യസ്ഥത. സിറിയൻ യുദ്ധത്തിൽ റഷ്യയും ഇസ്രായേലും ഒരു പതിറ്റാണ്ടായി നടത്തുന്ന സഹകരണം ഒരു വശത്ത്, ഇസ്രായേലിൻ്റെ അനിഷേധ നേതാവായി വളരാനുള്ള ബെന്നറ്റിൻ്റെ തീവ്രശ്രമം മറുവശത്ത്. ബഹുമുഖ താൽപ്പര്യങ്ങളാണ് ബെന്നറ്റിനെ ഈ മധ്യസ്ഥ ചർച്ചയിലേക്ക് നയിക്കുന്നത്. വിമാനത്തിൽ നിന്ന് പ്രധാനമന്ത്രി നഫ്താലി ബെന്നറ്റ് സ്വീകരിക്കുന്നത് യുക്രൈൻ യുദ്ധത്തിലെ ഇരകളെയാണ്, യുക്രൈനിലെ അനാഥാലയങ്ങളിലുള്ള ജൂത കുട്ടികളെയാണ്. വിമാനത്തിൽ സാഹസികമായി ഇസ്രായേലിലെത്തിച്ച് സംരക്ഷിക്കുകയാണ്. അതിതീവ്ര ജൂത നിലപാടുകാരനായ നഫ്താലി ബെന്നറ്റ് ഈ ചെയ്യുന്നത് ജീവകാരുണ്യം മാത്രമല്ല, സ്വന്തം ജനതയെ ചേർത്തു നിർത്താനുള്ള നീക്കങ്ങൾ കൂടിയാണ്. പക്ഷേ ആക്രമണം നേരിടുന്ന ജൂതരെ സംരക്ഷിക്കുന്ന ബെന്നറ്റ് എന്തുകൊണ്ടാണ് റഷ്യയെ കർശനമായി ഉപരോധിക്കാത്തത്? അമേരിക്കയും യൂറോപ്യൻ യൂണിയനും പലവട്ടം ആവശ്യപ്പെട്ടിട്ടും മടിക്കുന്നത് എന്തുകൊണ്ടാണ്? റഷ്യയുമായുള്ള ഒരു വ്യാപാരവും ഇല്ലാതാക്കില്ലെന്ന് ആവർത്തിച്ച് പ്രഖ്യാപിക്കുന്നതിന്റെ കാരണം എന്താണ്? വേൾഡ് ലീഡേഴ്സ് ഡോണ്ട് ആക്ട് ക്വിക്ക്ലി, ഇറ്റ് കാൻ ഗെറ്റ് മച്ച് വേഴ്സ്. ഐ ആം ടോക്കിംഗ് അബൌട്ട് അൺടോൾഡ് ലോസ് ഓഫ് ലൈഫ്, ടോട്ടൽ ഡിസ്ട്രക്ഷൻ ഓഫ് യുക്രൈൻ, മില്യൺസ് ഓഫ് റെഫ്യൂജീസ്. റഷ്യ യുക്രൈൻ മധ്യസ്ഥത ആരംഭിച്ചെന്ന നഫ്താലി ബെന്നറ്റിന്റെ പ്രഖ്യാപനമാണിത്. ബെന്നറ്റ് ഈ നീക്കം നടത്തുന്നത് എക്കാലത്തെയും അടുപ്പക്കാരായ അമേരിക്കയുടെ താൽപ്പര്യങ്ങൾ അവഗണിച്ചാണ്, യൂറോപ്പിനെ പിണക്കിയാണ്. 1973 യോം കിപ്പൂർ യുദ്ധത്തിനു ശേഷം ലോകരാഷ്ട്രീയത്തിലുണ്ടായ മാറ്റങ്ങൾ കൂടിയാണ് ഇവിടെ കടന്നുവരുന്നത്. ഈജിപ്തും സിറിയയും ജെറുസലേമിനെ ആക്രമിച്ചു. അന്ന് അമേരിക്ക ഇസ്രായേലിനൊപ്പം നിന്നു, സോവിയറ്റ് യൂണിയൻ അറബ് ലോകത്തിനൊപ്പവും. ആ രാഷ്ട്രീയ സാഹചര്യം തുടരുന്നതിനിടെ ചില സംഭവങ്ങളുണ്ടായി. സിറിയൻ യുദ്ധത്തിൽ റഷ്യയും ഇസ്രായേലും സഹകരണം പ്രഖ്യാപിച്ചു. റഷ്യയിൽ നിന്ന് വിവരങ്ങൾ ലഭിക്കേണ്ടത് ഇസ്രായേലിന് അത്യന്താപേക്ഷിതമായിരുന്നു. സിറിയൻ യുദ്ധം ഇസ്രായേലിൻ്റെ നിലനിൽപ്പിനെ തന്നെ അപകടത്തിലാക്കുമോ എന്നതായിരുന്നു ഭയം. സിറിയയുടെ കാര്യത്തിൽ നടത്തുന്ന ഈ സൈനിക സഹകരണമാണ് ബെന്നറ്റിനെ മധ്യസ്ഥനാക്കിയ പ്രധാന ഘടകം. По видеозаписи и перед народом Израиля. Президент Украины, которого в Москве обвиняют в нацизме, выступал в КНЕСе перед народом Израиля. Израиль പ്രധാനമന്ത്രി മധ്യസ്ഥനാകുന്നതിനെ 100% പിന്തുണയ്ക്കുകയാണ് യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി. ഇരുവരും ജൂതരാണ് എന്നതുമാത്രമല്ല അതിന്റെ കാരണം. റഷ്യയുമായി എന്തെങ്കിലും ധാരണയുണ്ടാക്കാൻ ഇന്ന് ലോകത്ത് സാധ്യതയുള്ള നേതാവ് ബെന്നറ്റാണ് എന്ന തിരിച്ചറിവാണത്. അങ്ങനെയെങ്കിൽ ബെന്നറ്റിന് ഇതുകൊണ്ട് എന്താണ് നേട്ടം? ഇസ്രായേലിന്റെ രാഷ്ട്രീയ നിലനിൽപ്പിന് ബെന്നറ്റ് എടുത്ത സാഹസമാണ് ഈ മധ്യസ്ഥ ചർച്ച. വിജയിച്ചാൽ ആഗോളമായി ലഭിക്കുന്ന പ്രതിച്ഛായ തന്നെ കാരണം. ആ പ്രതിച്ഛായ ഇസ്രായേലിലെ രാഷ്ട്രീയ അസ്ഥിരത മറികടക്കാൻ സഹായിക്കും. ബെഞ്ചമിൻ നെതന്യാഹു സൃഷ്ടിച്ചു വച്ചിരിക്കുന്ന വമ്പൻ കടമ്പയുണ്ട്. അത് മറികടക്കുക എന്ന സാഹസത്തിനാണ് ബെന്നറ്റ് ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. നെതന്യാഹുവിനെ അധികാരത്തിൽ നിന്ന് പുറത്താക്കാൻ ഒന്നിച്ചുകൂടിയ നിരവധി ചെറു പാർട്ടികളുടെ കൂട്ടായ്മയാണ് ബെന്നറ്റ് നയിക്കുന്നത്. അറബ് കക്ഷികൾ വരെയുണ്ട് ആ സഖ്യത്തിൽ. തീവ്ര ജൂത നിലപാടുകാരൻ ആണ് എന്നതിനാലാണ് ബെന്നറ്റിന് ആദ്യ അവസരം ലഭിച്ചത്. മധ്യസ്ഥത ജയിച്ചാൽ നെതന്യാഹുവിനൊപ്പമെങ്കിലും സ്വീകാര്യത ലഭിക്കും എന്നാണ് വിശ്വാസം. മാത്രമല്ല, മന്ത്രിസഭയിലെ രണ്ടാമനായ യാർ ലാപ്പിഡുമായുള്ള മത്സരത്തിലും ബെന്നറ്റിന് ജയിച്ചേ മതിയാകും. ലാപ്പിഡ് ആൾട്ടർനേറ്റ് പ്രധാനമന്ത്രിയാണ്, അടുത്ത ജൂണിൽ സ്ഥാനമേൽക്കേണ്ടയാൾ. ഈ ചർച്ചകൾ ജയിച്ചാൽ ലാപ്പിഡിനായുള്ള വഴിമാറ്റം ഒഴിവാക്കാൻ കഴിയും എന്ന വിദൂര സാധ്യതയും ബെന്നറ്റിന് മുന്നിലുണ്ട്. എന്നാൽ പരാജയപ്പെട്ടാൽ ഉടൻ തന്നെ സ്ഥാനമൊഴിയേണ്ടി വരികയും ചെയ്യും. ഹൈപ്പർസോണിക് മിസൈലുകൾ വരെ റഷ്യ ഉപയോഗിച്ചു തുടങ്ങിയ ഘട്ടത്തിലാണ് ബെന്നറ്റ് ആദ്യം പുടിനെ കണ്ടത്. മടങ്ങിവന്ന സെലൻസ്കിയുമായി വീഡിയോ കോൾ, വീണ്ടും പുടിനുമായി ഫോൺ വിളി, അതിനിടെ ഇന്ത്യയിലേക്കുള്ള സന്ദർശന പ്രഖ്യാപനം.
ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക സന്ദർശനം മാത്രമല്ല അത്. പുടിനുമായും സെലൻസ്കിയുമായും ഒരേ സമയം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന രണ്ടു നേതാക്കളെ ഇപ്പോഴുള്ളൂ. ഒന്ന് ബെന്നറ്റ്, രണ്ടാമത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അവർ തമ്മിലുള്ള കൂടിക്കാഴ്ചയാണ് April 4 ആരംഭിക്കുന്നത്. എന്റെ സുഹൃത്ത് മോദിയെ കാണാൻ പോകുന്നു എന്ന ബെന്നറ്റിന്റെ പ്രഖ്യാപനം തന്നെ മാറുന്ന ലോകക്രമത്തെക്കുറിച്ചുള്ള സൂചനയാണ്.